പൂരമായി, കാലം കാത്തിരുന്ന പൂരത്തിനു നേരമായി. അതെ, ഇടവഴികളും നടവഴികളും ചങ്ങല കിലുക്കത്തിന് വഴിമാറുന്ന പൊൻസുദിനമാണിന്ന്. നെല്ലും വയലും വയലേലകളും നിറഞ്ഞ ചരിത്ര വിശ്വാസങ്ങൾക്ക് അകതാരിൽ സ്ഥാനം നൽകിയ സാധാരണക്കാരിൽ സാധാരണക്കാർ വസിക്കുന്ന ഒരു ഗ്രാമം, ഒരു നാടിന് കാവലായി പഴകിടത്ത് നരസിംഹസ്വാമിയും പുതിയിടത്ത് ശ്രീകൃഷ്ണസ്വാമിയും കുടികൊള്ളുന്ന പുണ്യഗ്രാമം, അന്നത്തെ സ്വപ്നങ്ങൾ കൂട്ടിവെച്ച് ആഘോഷത്തിനായി ഒരുങ്ങുന്ന ഒരു ജനതയുടെ ആ കാത്തിരിപ്പിന് വിരാമമാണിന്ന്. അതെ, പറഞ്ഞാൽ തീരാത്ത ചരിത്രവും പറയുവാൻ ഏറെയുള്ള ആവേശവും അണിനിരക്കുന്ന മണ്ണാണിത്. പേരും പെരുമയും നിറഞ്ഞ തമ്പുരാന്റെ മണ്ണ്, ആനയടിയുടെ മണ്ണ്. അവകാശമാക്കി മാറ്റി ആനയടിയുടെ മണ്ണിലേക്ക് അവതാര പിറവയായിട്ടിതാ കടന്നു വരികയാണ് ഒരു യുവസഖ്യ രാജകുമാരൻ. കോന്നിയുടെ മടിത്തട്ടിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന മറ്റൊരു ഗജവസന്തം. രാഷ്ട്രീയ കേരളത്തിന്റെ അതികായകനാകുന്ന സാക്ഷാൽ കീഴൂട്ട് ബാലകൃഷ്ണപിള്ള അവർകൾ ആന കേരളത്തിന് സമ്മാനിച്ച മറ്റൊരു രാജകുമാരൻ, വിശ്വവിഖ്യാത വീരഹസ്തി യുവരാജ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥന്റെ വരവ്. അക്ഷരം തെറ്റാത്ത അഴകിന്റെയും പണയം വയ്ക്കാത്ത ആളത്വത്തിന്റെയും ആനരൂപമാണിവൻ. പാരമ്പര്യത്തിന്റെ പകിട്ടിനാൽ പ്രൗഢിയുടെ മേലങ്കി അണിഞ്ഞ് പടക്കിറങ്ങുന്ന പോരാളിയാണിവൻ. ആഘോഷം ആവേശമാകാൻ തലമുതിർന്നവർ മാത്രം മതിയോ, യുവരാജാക്കന്മാർ വേണ്ട എന്ന ചോദ്യത്തിന്റെ മറ്റൊരു ഉത്തരം കടന്നു വരികയാണവൻ. ഉദിച്ചുയരുന്ന വാഗ്ദാനങ്ങൾക്ക് മറുപടിയായി ഉദിച്ചുയരുന്ന ഗജതാരകം, ആണത്തമാർക്ക് മുന്നിലും അടിയറവ് വയ്ക്കാനില്ലാത്ത യുവരാജാവ്. ഈ ഭരാജ ചേകവന്മാരുടെ ഇടയിലേക്ക് ഇളവറ തമ്പുരാൻ വരികയാണ്. വിശ്വവിരാജിത വീരഹസ്തി യുവരാജ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥ, നിനക്കൊരായിരം സ്വാഗതം. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിൽ ആന നേർച്ച സമ്മാനിക്കുന്ന ഭക്തജനങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ കൃപാ കടാക്ഷങ്ങൾ ഒരുക്കി നൽകുന്ന ഭഗവാന്റെ തിരുമണ്ണിലേക്ക് വരികയാണവൻ. കഴിഞ്ഞുപോയ കാലത്തിനും കളിയാക്കി നിന്ന കണ്ണുകളോടും കരുത്തേറിയ കാലം തിരികെ കാണിച്ചു മറുപടി കൊടുത്തവൻ. കൊമ്പും കുംഭയും കുലുക്കി കൊല്ലത്ത് പാടുന്ന വില്ലാളി വീരൻ വരികയാണ്. പ്ലാക്കാട് മണ്ണിന്റെ ഇന്നത്തെ നേരവകാശി പ്ലാക്കാട് കണ്ണന്റെ വരവ്. ആനയടി തമ്പുരാനെ വണങ്ങി ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് ആനയടിക്കാരന്റെ കയ്യും പിടിച്ചവന്റെ വരവ്, പ്ലാക്കാട് കണ്ണന്റെ വരവ്. നാടാകെ ആനച്ചന്തത്തിൽ മയങ്ങി നിൽക്കുന്ന നേരത്ത് ഇതാ വരികയാണ് പിച്ചിയിൽ ശിവൻ. കാണുന്ന കണ്ണിലെല്ലാം ആനച്ചന്തം കാണിച്ചു കൊടുക്കുവാൻ പോകുന്ന ഒന്നാന്തരം ആൺപിറവി വരികയാണവൻ. ആന കേരളത്തിൽ അഴകോടെ വാടുന്ന ഗജകേസരി, വേദികൾ കീഴടക്കി വിജയക്കൊടി നാട്ടി ഉയരങ്ങൾ കീഴടക്കിയ ചരിത്രമുള്ളവൻ. വടക്കു പിറന്നവരുടെ വരവ് ഒരു തരംഗമായപ്പോൾ മലയാള മണ്ണിലേക്ക് രഥമേറിപ്പോന്നവൻ. പിന്നിടുന്ന വീഥികളിൽ നാഴികക്കല്ലായ സന്ദർഭങ്ങൾക്ക് നാന്ദി കുറിക്കുവാൻ അഴകിന്റെ ആവനാഴിയേന്തി അവതാരമാകുന്നവൻ. കടന്നു വന്ന പാതയിലെല്ലാം തന്റെ പാദയുടെ മണ്ണിലേക്ക് കടന്നു വരുന്നു അക്ഷരനഗരിയുടെ മറ്റൊരു ഗജരാജൻ. നിരവധി അനവധി കൊമ്പന്മാർക്ക് സ്ഥാനമാനങ്ങൾ നൽകിയ തോട്ടൈക്കാട് നാടിന്റെ ഇന്നത്തെ ഗജരാജന്മാരിൽ ഒരുവൻ കടന്നു വരുന്നു. അവൻ കാലത്തിന്റെ ആവേശവും ആഹ്ലാദവും ഒരുപോലെ സ്വീകരിക്കുന്ന വീരൻ, ഗജകേസരി തോട്ടൈക്കാട്ട് രാജശേഖരൻ. തെക്കൻ തിരുവിതാംകൂറിന്റെ വിരിമാറിൽ ഒരു കാലം ആടി തിമിർത്ത് വിരാജിച്ച ഗജരാജ തേജസ്. നിരവധി വീരന്മാർ വാടുമടങ്ങിയ തോട്ടൈക്കാട്ടു നാട്ടിലെ എക്കാലത്തെയും മികച്ച ഗജസാമ്രാട്ട് സാക്ഷാൽ തോട്ടൈക്കാട്ട് രാജശേഖരൻ. ഇതാ കാലവും തന്റെ തേരോട്ടവും എവിടെയും എങ്ങും അവസാനിച്ചിട്ടില്ലെന്ന വാശിയോടെ സാരഥി കോട്ടയും അഖിലിന്റെ കൈയും പിടിച്ചു വന്നു നിൽക്കുകയാണവൻ. ആരവങ്ങൾ നിറയുന്ന തെക്കൻ രാജഭൂമിയിൽ ആവേശ പെരുമ കൊണ്ട് തിളങ്ങി വിളങ്ങുന്നവൻ. പെരുമയോടെ 1000 പേര് അഴകു കാണുവാൻ, അഴകിന്റെ വസന്തം നുകരുവാൻ വന്നു ചേർന്നിരിക്കുന്ന മണ്ണിലേക്ക്, താരങ്ങളും താരരാജാക്കന്മാരും കടന്നു വരാനിരിക്കുന്ന മണ്ണിലേക്ക്
വരികയാണവൻ, ഗജരാജൻ പനക്കൽ നീലകണ്ഠൻ. തുടക്കം മുതൽ ഒടുക്കം വരെ കീർത്തി കേട്ട ചരിത്രമുള്ള കൊല്ലത്തെ പൂരഭൂമികളിൽ നിറസാന്നിധ്യമായവൻ. പേരുകേട്ട മണ്ണിലെല്ലാം തിടമ്പാനിയായും കൂട്ടാനിയായും എഴുന്നള്ളി നിന്നിട്ടുള്ളവൻ. ആരാധകരുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകുവാൻ വരുന്ന മാതംഗ താരകം, ശാന്തസ്വരൂപൻ പനക്കൽ നീലകണ്ഠൻ. കടന്നു വരുന്നു മറ്റൊരു താരനായകൻ. അതെ, ഇവൻ മുന്നിട്ടിറങ്ങിയ വീഥികളിൽ മല്ലന്മാർക്ക് മുന്നിൽ പോലും മുട്ടുമടക്കിയ ചരിത്രമില്ലാത്ത ആമ്പാടിക്കാരുടെ മറ്റൊരു വജ്രായുധം, ഗജകേസരി ആമ്പാടി മാധവൻ കുട്ടിയുടെ വരവ്. വരികയാണവൻ, ദേശിംഗനാടിന്റെ യാവനാഴിയിൽ ആരോടും അടരാടാൻ പോന്ന മികവിന്റെ വജ്രായുധം കയ്യിലേന്തി വരുന്നവൻ. ആവേശമൊരുങ്ങുന്ന നേരത്ത് ആരാധകർ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ കടന്നു വരുന്നു മറ്റൊരു താരനായകൻ, ഗജകേസരി ആമ്പാടി മാധവൻ കുട്ടി. ആനയടി പൂരത്തിന്റെ സായന്തനത്തിലേക്ക് വരികയാണ് അവനും. ഒരുങ്ങി നിൽക്കുന്ന ആവേശത്തിന്റെ ഉണർവ് സ്വീകരിക്കുവാൻ ഇതാ ഈ നാടിന്റെ മടിത്തട്ടിലേക്ക് കടന്നു വരുന്നു ആലപ്പുഴയുടെ വിരിമാറിൽ നിന്നും ഒരുവൻ. ആനകൾക്കും ആനക്കഥകൾക്കും വിളനിലമായ ആലപ്പുഴ നാട്ടിൽ ആവേശത്തിന്റെ ഗജനിരയെ ചേർത്തു നിർത്തിയ കുളമാക്കിൽ തറവാട്ടിലെ കൊമ്പനാന, കിഴക്കിന്റെ വെനീസ് അടക്കി ഭരിക്കുന്ന ഗജരാജ കില്ലാടി, ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കിൽ ഗണേശന്റെ വരവ്. കരപ്പുറത്തിന്റെ രാജവീഥികളിൽ തനിക്ക് താൻ പോകുന്ന സ്ഥാനം നേടിയെടുത്ത വീരനായകൻ, വയനാടൻ കുഞ്ഞുമോന്റെ കയ്യും പിടിച്ചവൻ വരികയാണ്. ആണത്തം എന്തെന്ന് കാണിക്കാൻ കടന്നു വരുന്നു ആലപ്പുഴയുടെ ഇരട്ട ചൊങ്കൻ. നെഞ്ചും വിരിച്ചിങ്ങ് വന്നാൽ പിന്നെ വടക്കുനിന്ന് വന്നവരൊന്നും തനിക്ക് വെല്ലുവിളിയാകില്ലെന്ന് പലകുറി തെളിയിച്ചവൻ. കാടും മേടും കിടന്ന് മലയാള മണ്ണിലെത്തി കാലം കൈകൂപ്പി നിൽക്കുന്ന ചങ്കൂറ്റം കൊണ്ട് ചരിത്രം രചിച്ചവൻ, ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കിൽ ഗണേശൻ ആനയടി പൂരത്തിലേക്ക് വരികയാണ്. ഒന്നിനൊന്ന് മികച്ച ആനച്ചന്തങ്ങൾ എന്നുമെന്നും നിറഞ്ഞു നിൽക്കുന്ന മണ്ണിലേക്ക് ഇനി കടന്നു വരികയാണ് അവനും. കോലത്തിരി നാട്ടിലും സാമൂതിരി നാട്ടിലും വരെ ആരാധകരേറെ കാത്തിരിക്കുന്ന ഗജതീഷ്ണതയുടെ ആവേശം, ആരെയും മയക്കുന്ന ആകാര മികവ് കൊണ്ട് ആന കേരളത്തിൽ താരമായി മാറിയവൻ. ആനപ്പെരുമയേറെയുണ്ടായിരുന്ന പാത്താംകുട്ടി കുത്തൻപുരയ്ക്കൽ കുടുംബത്തിൽ നിന്നും അഭീഷ്ടവരനായകന് മുൻപിൽ സമർപ്പിക്കുന്ന തിരുമുൽ കാഴ്ച, ഗജകേസരി ആമ്പാടി മഹാദേവൻ വരികയാണ്. അതെ, താരങ്ങൾക്കിടയിൽ തന്റെ പേരുകൊണ്ട് പ്രകമ്പനം സൃഷ്ടിക്കാൻ പോകുന്ന വീരനായകൻ വരികയാണ്. ആനപ്പെരുമയേറെയുണ്ടായിരുന്ന പത്താംകുത്തി പുത്തൻപുരയ്ക്കൽ കുടുംബത്തിന്റെ തിരുമുൽ കാഴ്ചയായി ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കുന്ന ആമ്പാടി മഹാദേവന്റെ വരവ്. ദേശിംഗനാടിന്റെ മടിത്തട്ടിൽ ആവോളം ആവേശം നിറയ്ക്കുന്ന ആമ്പാടി കൊമ്പന്മാരിലെ മറ്റൊരുവൻ. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് അനുഗ്രഹത്തിന്റെ കൃപാകടാക്ഷം ചൊരിയുന്ന ആനയടി തമ്പുരാന്റെ പാതാര ബിന്ദങ്ങളിൽ ശിരസ് നമിച്ചുകൊണ്ട് ഇതാ ഒരു കുടുംബം സമർപ്പിക്കുന്നു. ആനപ്പെരുമയേറെയുണ്ടായിരുന്ന പത്താംകുറ്റി പുത്തൻപുരയ്ക്കൽ കുടുംബത്തിൽ നിന്നും അഭീഷ്ടവരദായകന് മുൻപിൽ സമർപ്പിക്കുന്ന തിരുമുൽ കാഴ്ച, ഗജകേസരി ആമ്പാടി മഹാദേവനും സാരഥി മാർഗം. ആനയടി തമ്പുരാന്റെ തിരുമടിത്തട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. സൗവർണ പ്രഭയുടെ താരമൂല്യം മണ്ണിൽ നിറയുന്ന നേരത്തിതാ ആനയടിയുടെ വിരിമാറിൽ അവതരിക്കുന്ന ഒരു കോന്നിക്കാരൻ. നായകന്മാരെ മാത്രം
നേർക്കുനേരെ കൊണ്ടുവന്നിട്ടുള്ള നരഹരിയുടെ നായകൻ. അതെ, ആനയടിയുടെ മണ്ണിൽ എന്നുമെന്നും വീരവിസ്മയം തീർത്തിരിക്കുന്ന, വലിയ ആനകളെ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്ന നരഹരിയുടെ കയ്യം പിടിച്ചിത വരികയാണ് ഒരു കോന്നിക്കാരൻ. ചരിത്ര പാരമ്പര്യങ്ങളുടെ ആനക്കഥകൾ പേരുന്ന ആനയടി തമ്പുരാന്റെ മണ്ണിൽ ഇതാ ആഘോഷത്തിന്റെ പൊൻവസന്തം നിറഞ്ഞു കഴിഞ്ഞു. അതെ, ഇതുവരെ നടന്നു വന്നതിൽ നിന്നെല്ലാം അടിമുടി മാറ്റം വരുത്തി ആനയടി പൂരം ആവേശത്തിന്റെ പര്യായമാക്കിയ കൂട്ടായ്മ കൊണ്ടുവരുന്നു ഈ നരഹരിയുടെ വീരനായകൻ. ചരിത്രം കുറിക്കാൻ ചങ്കൂറ്റം മാത്രം മതിയെന്ന് തെളിയിച്ച കോന്നിയുടെ മാനസപുത്രൻ, വിശ്വവിഖ്യാത കരി, ഇഭകുല സേനാനി, ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. കാനനവാസൻ വാഴുന്ന മണ്ണിൽ കന്നഡ ചന്തത്തിന്റെ വിസ്മയം തീർത്ത് നെഞ്ചും വിരിച്ചു നിൽക്കുന്ന ആൺപിറപ്പിത കൈരളിയുടെ മണ്ണിൽ വന്നെത്തിയ കാലം മുതൽക്ക് ആരവങ്ങൾക്ക് നായകത്വം വഹിച്ചു ശീലിച്ച കോന്നിക്കാരനിത പിറന്ന നാടിന്റെ ചന്തവും വളർന്ന നാടിന്റെ ചങ്കൂറ്റവും ചേരും പടിചേർത്ത് ആന കേരളത്തിന്റെ ചരിത്രങ്ങൾ കുറിക്കുന്ന തമ്പുരാനിത. തെക്കൻ വീരന്മാരുടെ രാജകീയത എന്തെന്നും ഏതെന്നും തെക്കും വടക്കും തെളിയിച്ച ഈ ഭകുല സേനാനിയാണിവൻ. പൂരങ്ങളുടെ പൂരം മുതൽ പേരുകേട്ട ഏത് പൂരത്തിനും താരമായി മാത്രം നിന്ന് ശീലിച്ച ഒന്നാം തര കൊമ്പനാനയാണ് ഇവൻ. അതെ, അണിനിരക്കുന്ന ആരവങ്ങളിൽ ആവേശത്തിന്റെ ഗതരൂപം എന്തെന്ന് കാണിക്കുവാൻ നരഹരിയുടെ നായകനായി വരികയാണ് അച്ചു. വഴി നടത്താൻ വൈക്കത്തിന്റെ മണ്ണിൽ നിന്ന് വരുന്ന സാരഥി ചെമ്മനത്തുകര വിപിന്റെ കൈയും പിടിച്ചു വരികയാണവൻ. നരഹരിയുടെ നായകൻ, ഈ ഭകുല സേനാനി, ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. ആന കേരളത്തിന്റെ ധീരസേനാനിയാകുവാൻ പിറവികൊണ്ട ഗജവസംഘം മധ്യ കേരളത്തിന്റെ മണ്ണിലും വടക്കൻ പടക്കളങ്ങളിലും തെക്കൻ കളരികളിലും നിറഞ്ഞാടി ചരിത്രത്തിലേക്ക് തന്റെ പേര് കുറിച്ചിട്ടവൻ. പത്തനംതിട്ടയുടെ മണ്ണിൽ നിന്നും പകിട്ടും പ്രൗഢിയുമായി ആന കേരളത്തിന് മുതൽക്കൂട്ടായവൻ. പ്രണവം ജപിച്ചു നിൽക്കുന്ന ജനസാഗരത്തെ സാക്ഷിയാക്കി തിരുവേറ്റുമാനൂരപ്പന്റെ ആറാട്ട് വാഹനമായി മാറിയവൻ. തളിർവെറ്റിലകൾ എറിഞ്ഞ് വരവേൽക്കുന്ന ജനതയ്ക്ക് മുന്നിൽ തലയെടുപ്പോടെ ഭഗവാനെ എഴുന്നള്ളിച്ചവൻ. കോന്നിയിൽ ജനിക്കാതെ കോന്നിയിൽ വളർന്ന ഒരേ ഒരു കരിവീര തിരുവകൻ, വിശ്വവിഖ്യാത വീരഹസ്തി കോന്നി വകയാർ ചൈത്രം അച്ചു. നരഹരിയുടെ വിസ്മയം ഇനിയുമുണ്ട്. നിറനിറയുന്ന പൂരസാഗരം ഒരുങ്ങി നിൽക്കുന്ന നേരത്ത് ഇനിയിതാ ആനയടിയുടെ മണ്ണിനെ അഴകിൽ ആറാടിക്കുവാൻ വന്നു ചേരുകയാണ് നരഹരിയുടെ വീരനായകൻ. അതെ, കന്നഡ നാടിന്റെ ചന്തവും മലയാള നാടിന്റെ മഹിമയും തന്നോട് ചേർത്ത പൂരങ്ങളായ പൂരങ്ങൾ അടക്കി ഭരിക്കുന്നവൻ. താരങ്ങൾ മാത്രം പാദം പതിപ്പിക്കുന്ന തിരുനക്കരയിൽ വേറിട്ട ശൈലി കൊണ്ട് ആരാധകരെ തന്നോട് ചേർത്തവൻ. പൂരം നയിക്കുന്ന ആറാട്ടുപുഴയിലും വേല നടക്കുന്ന പാലക്കാടും ആവോളം ആവോളം ആരാധകർ കാത്തിരിക്കുന്ന വിസ്മയം. ഉത്സവകാലത്തിന് സൂര്യൻ ഉദിച്ചാൽ ഉന്നത സ്ഥാനങ്ങൾ തേടിയെത്തുന്ന വനിത, തെക്കും വടക്കും അലയടിക്കുന്ന അഴകിന്റെ തിരുപ്പിറവീത കടന്നു വരികയാണവൻ. ചെമ്മനത്തുകര വിപിന്റെ കൈയും പിടിച്ചുകൊണ്ട്, വൈക്കത്തുകാരൻ ചെമ്മനത്തുകര വിപിന്റെ കൈയും പിടിച്ചുകൊണ്ട് കോന്നി വകയാർ ചൈത്രം അച്ചുവിന്റെ വരവ്. അലമാലകൾ അലയടിക്കുന്ന അറബിക്കടലിന്റെ ഇരമ്പം കേട്ട് കലവൂർ മരവുന്ന വീരപുത്രനും വരികയാണ് നരഹരിയുടെ നായകന്മാരിൽ ഒരുവനായി. കുളമാക്കിൽ തറവാടിന്റെ ഇന്നത്തെ നെടുനായകൻ, ഗജമുഖ ഭീമൻ, കുളമാക്കിൽ പാർത്ഥസാരഥി. അണിനിരക്കുന്ന ആവേശങ്ങൾക്ക് നടുവിൽ ചടുലമാകുന്ന ഗജഭാവങ്ങൾ നിറയ്ക്കാൻ പോകുന്ന എണ്ണം പറഞ്ഞ ഗജരാജൻ
കരപ്പുറത്തിന്റെ മടിത്തട്ടിൽ കണക്കില്ലാത്ത ആവേശം നിറയ്ക്കുവാൻ പോകുന്നവൻ. പേരുകേട്ട വീരന്മാർ അണിനിരക്കുന്ന മണ്ണിന്റെ പേരും പെരുമയും കാത്ത ഗജരാജൻ ഇതാ കടന്നു വരുന്നു. തന്നെ കാലങ്ങളായി വഴി നടക്കുന്ന സാരഥി മാരാരിക്കുളം റജിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഗജമുഖ ഭീമൻ കുളവാക്കിൽ പാർത്ഥസാരഥി. ഈരുമില്ല നരഹരിയുടെ വിസ്മയം. ആനയടിയുടെ മണ്ണിൽ വലിയ ആനകളെ കൊണ്ട് ചരിത്രം കുറിച്ച ആന കേരളത്തിന്റെ ഒരേ ഒരു ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസനെ കൊണ്ട് ചരിത്രം രചിച്ച നരഹരിയുടെ നായകന്മാരിൽ രണ്ടാമനായി വന്നു ചേരുന്നു. നരനാരായണന്മാർ ഒന്നിച്ചു വാഴുന്ന തുറവൂരിൽ നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്നവൻ. ആലപ്പുഴ നാട്ടിലെ ആവേശ മഹോത്സവങ്ങൾ ഗംഭീരമാക്കി ശീലിച്ച വീരനായകൻ. കിഴക്കിന്റെ വെനീസിലെ കരുത്തുറ്റ ഗജരാജൻ ഗജമുഖ ഭീമൻ കുളമാക്കിൽ പാർത്ത സാരഥിക്കും സാരഥിമാർഗം ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ആവേശ പെരുമയിലേക്ക് ഇതാ ചുവട് വച്ച് വരുന്നുണ്ട് കൂട്ടരെ. തെച്ചിക്കോട്ട് കാവിലെ ഇളമുറ തമ്പുരാൻ. ഏട്ടന്റെ പാദം പതിഞ്ഞതും ആ പാദമുദ്രകൾ ആനയണിയിൽ ആവേശമായതും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിതാ കടന്നു വരികയാണവൻ. വീരനാം ഏട്ടന്റെ വീര്യമുള്ള പൊന്നണിയൻ യുവരാജ പ്രജാപതി തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ. അതെ അതെ അതെ, നരഹരിയുടെ ആവേശത്തിന് ഉപനായകനായി വരികയാണവൻ. താരമാരെന്നും താരമൂല്യം എന്തെന്നും നേരിട്ടു തന്നെ കാണിച്ചു തരാൻ മടിക്കാത്ത തെച്ചിക്കോട്ട് കാവിലെ ഇളമുറക്കാരൻ. ആരെന്നും എന്തെന്നും എന്ന ചോദ്യങ്ങളെല്ലാം രാജാവിന്റെ അനിയരെന്ന് ഉത്തരം കൊടുത്ത് അടക്കി നിർത്തിയവൻ. ഉത്സവ കേരളം അടക്കി വാഴും ഉന്നതനാകും പേരാമംഗലം വല്യാണിയുടെ പിന്മുറക്കാരൻ വരികയാണവൻ. പേരാ തൃക്കാവ് പൂതൃക്കാവ് തെച്ചിക്കോട്ടുകാവ് ദേവസ്വങ്ങളിൽ മിന്നും താരമായി നിൽക്കുന്നവൻ. നിലവിന്റെ വില്ലെടുത്ത് പോരാടൂ മകനെ എന്നോതി ശ്രീരാമചന്ദ്ര പ്രഭു വളർത്തിയ രാജകുമാരൻ. പേടി വേണ്ടെന്നും പേടിച്ചു മടങ്ങരുതെന്നും പഠിപ്പിച്ചു വിട്ട തെച്ചിക്കോട്ട് കാവിലമ്മിയുടെ ആരോമലുണ്ണി. മഴമേഘങ്ങളും മാറി നിന്ന് വഴിയൊരുക്കിയ കാർമേഘവർണ്ണൻ സാക്ഷാൽ യുവരാജ പ്രജാപതി നവയുഗ ഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ വരുന്നു. തന്റെ ആരംഭങ്ങൾക്ക് രാജകീയമായി കൂടെയുള്ള സാരഥി രാജേന്ദ്രന്റെ കൈയും പിടിച്ചു വരികയാണവൻ. നാടൊരുങ്ങിയ നേരത്തെ ആരവം തീർക്കുവാൻ ഇനി ഇതാ കടന്നു വരികയാണ് ഒരു രാജകുമാരൻ. മാതംഗമായി മണ്ണിൽ പിറന്നവരെയെല്ലാം മഹിമ കൊണ്ട് അടക്കി ഭരിക്കുന്ന മാതംഗ രാജകുലേശന്റെ അനിയൻകുട്ടി. പഴക്കം കൂടുന്തോറും തിളക്കം കൂടുന്ന സിംഹാസനത്തിൽ പകരക്കാരനില്ലാത്ത അമരക്കാരനായി വാഴുന്ന ഒരേയൊരു ഏക ഛത്രാധിപതി സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ പൊന്നണിയൻ. പേരാമംഗലത്തെ പൊന്മണ്ണിൽ നിന്നും വീരനാം ഏട്ടന്റെ വീരസ്യം കണ്ടുവളർന്ന വില്ലാളി വീരനാം പിന്മുറക്കാരൻ സാക്ഷാൽ യുവരാജ പ്രജാപതി നവയുഗ ഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് ദേവിദാസ. നിനക്കും സ്വാഗതം. നരഹരിയുടെ വീരനായകന്മാരുടെ കൂടെ ഒരായിരം സ്വാഗതം, സുസ്വാഗതം. ആനയടി തമ്പുരാന്റെ മണ്ണിൽ ആഘോഷമൊരുങ്ങുന്ന നേരത്ത് വന്നെത്തിച്ചേരുകയാണ് പാലായുടെ വീരനായകൻ. പോരാട്ടത്തിന്റെ വീഥികളിൽ താരമായി എഴുന്നള്ളി നിന്ന വീരനായകൻ. ഒരു തലമുറയുടെ ഒന്നാകെ ആവേശം ഗജരാജ പ്രജാപതി ഉണ്ണിപ്പള്ളി ഗണേശൻ. പേരെടുത്ത വീരന്മാരെ താരമൂല്യത്തോടെ വഴി നടത്തുന്ന സാരഥി വാടാനപ്പള്ളി സുനിയുടെ കൈയും പിടിച്ചിത വരികയാണവൻ. പൂരങ്ങളാകുന്ന പൂരങ്ങൾ അടക്കി ഭരിക്കുവാൻ പേരും പെരുമയും ആവോളം കൈക്കൊണ്ട വീരപുരുഷൻ. ഉത്സവ കേരളത്തിന്റെ വിരിമാറിൽ ഒട്ടും നിലയ്ക്കാത്ത ആവേശങ്ങൾ കൊണ്ട് കൊട്ടാരം കെട്ടിയ വീരനായകൻ ഗജരാജ ശ്രേഷ്ഠൻ ഉണ്ണിപ്പിള്ളിൽ ഗണേശന്റെ വരവ്.
തിലകം. ഉഗ്രപ്രതാപികൾ അടക്കി വാഴുന്ന ഉണ്ണിമങ്ങാടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞവൻ കടന്നു വരുന്നു. ആനകൾ അരങ്ങ് വാഴുന്ന മണ്ണിലെ മാതംഗ സൗകുമാര്യം, മാതംഗ ശ്രേഷ്ഠ അന്തീശ്വര പ്രിയൻ ഉണ്ണിമങ്ങാട് കണ്ണന്റെ വരവ്. പിന്നിടുന്ന വീതികളിൽ നാഴികക്കല്ലായ സന്ദർഭങ്ങൾക്ക് നാന്ദി കുറിക്കുവാൻ അഴകിന്റെ ആവതാഴി എന്തി അവതാരമാകുന്നു. അതെ, കടന്നു വരികയാണ് ഉണ്ണിമങ്ങാട് കണ്ണന്റെ വരവ്. കുമ്പും കുംഭയും കുലുക്കി ആനയടി തമ്പുരാനെ മടങ്ങി ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനായി ഓരോരോ കുടുംബങ്ങളും ഭഗവാന്റെ തിരുമുൽ കാഴ്ചയായി സമർപ്പിക്കും. കരിയഴകിന്റെ വിസ്മയ ചാരുതയും ചാർത്തിക്കൊണ്ടിതാ വീരന്മാരുടെ ചരിത്രത്തിന് പലകുറി സ്ഥാനം നൽകിയ മുഖത്തലയുടെ മണ്ണിൽ 1000 ആവേശം വിരിച്ച വീരപുത്രനിത ആനയടി തമ്പുരാന്റെ മണ്ണിലേക്കും വന്നു ചേരുകയാണ്. തർക്കമില്ലാത്ത ചങ്കൂറ്റത്തിന്റെ തികവാർന്ന ആനച്ചന്തം തന്റെ ചരിത്രത്തിന്റെ ഇടവേള കൊടുക്കാതെ തരംഗമാക്കി ആനടിക്കുന്ന പടനായകൻ തന്നെ കാണുന്ന കണ്ണുകൾക്ക് കരിയഴകിന്റെ അവതാര പിറവി കാണിച്ചു കൊടുത്ത് കടന്നു വരികയാണവൻ. വേണാട് നീലകണ്ഠന്റെ വരവ്. നിരവധി ആനകളെ എന്നുമെന്നും വഴി നടത്തുന്ന സാരഥി വിഷ്ണുവിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ വരികയാണവൻ. ഉന്നതങ്ങളിലേക്ക് ചുവട് വയ്ക്കുവാൻ ഉത്തമ ജാതകവുമായി വടക്കൻ മടിത്തട്ടിൽ പിറന്നു വീണ വീരകുമാരൻ, കാലത്തിന് തിലകം ചാർത്തുവാൻ കരിവീരകുലത്തിൽ പിറന്ന കലിയുഗ വീരൻ, തന്നെ കാണാനും തന്റെ അഴക് കാണാനും കാത്തിരിക്കുന്ന ജനതയ്ക്ക് മുന്നിലേക്ക് കാലം കൽപ്പിച്ച നിയോഗവുമായി കടന്നു വരികയാണ് വേണാട് നീലകണ്ഠന്റെ വരവ്. ആനയടിയുടെ മണ്ണിൽ രാമൻ എന്ന വികാരം, ആനയടി തമ്പുരാന്റെ മണ്ണിൽ രാമൻ എന്ന വികാരത്തെ കൊണ്ടെത്തിച്ച, ആനയടി കണ്ടതിൽ വച്ച ഏറ്റവും വലിയ ആവേശം നിറച്ച സാക്ഷാൽ ഏക ഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിച്ചു നിന്ന ചരിത്രവുമായി ശ്രീകൃഷ്ണ സേന വരികയാണ് ഇവിടേക്ക്. തമ്പുരാന്മാരും താരസൂര്യന്മാരും ആരവം നിറച്ചു നിൽക്കുന്ന നേരത്തിനീത ശ്രീകൃഷ്ണ സേന വരുന്നു. അതെ, താരങ്ങളിൽ കേവന്മാർ എഴുന്നള്ളി നിൽക്കുന്ന മംഗലാം കുന്നിലെ താരസൂര്യനുമായി വരികയാണവൻ. പേരും പെരുമയും പോരാട്ട വീര്യവും ഏട്ടന്മാരിൽ നിന്നും പഠിപ്പിച്ച ആരോമൽ ചേകവൻ വരികയാണവൻ. ഗജപ്രജാപതി മംഗലാം കുന്ന് ശരൺ അയ്യപ്പന്റെ വരവ്. ഇതാ ആനയടിയുടെ മണ്ണും മനസ്സും കവർന്നെടുത്തു നിൽക്കുവാൻ കടന്നു വരികയാണവൻ. പരിയനാമ്പറ്റ വാഴുന്ന ഭഗവതിയുടെ തിരുവാദവും മടങ്ങിക്കൊണ്ടിതാ കടന്നു വരികയാണ് മംഗലാം കുന്നിലെ പേരെടുത്ത പോരാളി. പേരെടുത്ത പാലക്കാട് നാട്ടിലും പെരുമയുള്ള തൃശൂർ നാട്ടിലും തുടങ്ങി പേരെടുത്ത പെരുന്നാളുകൾക്ക് വരെ താരമായി നിന്ന ചരിത്രമുള്ളവൻ. മത്സരത്തിന്റെ പോരാട്ട വീര്യം തുടിച്ചു നിൽക്കുന്ന കാലത്ത് ഏട്ടൻ കർണനെയും വെല്ലുവിളിച്ച ചരിത്രമുള്ള ചങ്കൂറ്റത്തിന്റെ ആനരൂപം പേരുകേട്ട നാട്ടിലെല്ലാം പെരുമയോടെ അവതാരം കൊള്ളുവാൻ സാക്ഷാൽ മംഗലാം കുന്ന് അയ്യപ്പനെ കണ്ട് പഠിച്ചവൻ അതെ കടന്നു വരികയാണ്. ഒരു വേള തന്റെ ദർശനം കൊണ്ടുപോലും ജനസാഗരത്തെ കോരിത്തരിപ്പിക്കുവാൻ പോകുന്ന വീരനായകൻ കിരാതമൂർത്തിപ്രിയൻ ഇഭകുല സേനാനി മംഗലാം കുന്ന് ശരൺ അയ്യപ്പന്റെ വരവ്.
ശ്രീകൃഷ്ണ സേനയുടെ കയ്യും പിടിച്ചത് കടന്നു വരികയാണവൻ. ഏറ്റെടുക്കുന്ന വേദികളിൽ ഏഴഴകു നിറയ്ക്കുന്ന എന്തിനും പോകുന്ന ആണരുതൻ. എഴുന്നള്ളി നിൽക്കുന്ന മണ്ണിൽ അഴകിന്റെ വെഞ്ഞുകൊടി പാറിച്ച് വിജയം ചൂടുന്നവൻ. പോരാടുന്ന രീതിയും പോരാട്ടത്തിന്റെ വീര്യവും കൊണ്ട് ഏട്ടൻ കർണന്റെ അതേ പാത പിന്തുടരുന്നവൻ. നെന്മാറവല്ലെങ്കിൽ വേളയുടെ താരമായി നിന്ന ഇടത്തെ കൂട്ടാണ്. മത്സരപൂരങ്ങളുടെ തിലകക്കുറി ആരെന്ന ചോദ്യത്തിന് പാലക്കാട് നാട് പറയുന്ന അക്ഷരം തെറ്റാത്ത ഉത്തരം ഇവൻ സാക്ഷാൽ മംഗലാം കുന്ന് ശരൺ അയ്യപ്പൻ. അതെ, വരികയാണ്. സാരഥി മണികണ്ഠന്റെയും കുറുക്കൻപാറ മനുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഈ ആവേശ സായന്തനത്തെ ആരവം കൊണ്ട് അലങ്കരിക്കുവാൻ മംഗലാം കുന്നിന്റെ മാതംഗ സൂര്യൻ വരികയാണ്. തെക്കൻ മലയാളത്തിന്റെ വിരിമാറിൽ നിന്നും വടക്കൻ പാലക്കാടിന്റെ മടിത്തട്ടിലേക്ക് ചേക്കേറിയവൻ. അനന്തപുരിയുടെ വിരിമാറിൽ ഒരു കാലത്ത് ആരാണ് വീരനെന്ന ചോദ്യത്തിൽ ഒരേ ഒരു മറുപടി കൊടുത്തവൻ. പലനാടും കടന്ന് പാലക്കാടും ചുവടുറപ്പിച്ചപ്പോൾ പ്രൗഢിയുടെ പൊൻചുരികയേന്തിയ വീരപുത്രൻ. എവിടെ നേടണമെന്ന് ഏട്ടന്മാർ പഠിപ്പിച്ചു വിട്ട ഏഴഴകുള്ള പൊന്നണിയൻ. അതെ, ഇവൻ നിലവുകൊണ്ട് നീലാകാശം കീഴടക്കിയ ഉലകനായകൻ മംഗലാം കുന്ന് കർണന്റെ പിന്മുറക്കാരൻ. മാറി മാറി നിന്ന കാലത്തു നിന്ന് മാറ്റിരച്ച തങ്കം പോലെ കീർത്തിയേറിയവൻ. തോൽവി എന്തെന്നറിയാതെ തോറ്റു പിന്മാറിയ ചരിത്രമില്ലാതെ മാറ്റൊലി മുഴക്കിയ യുവതുർക്കി ഇഭകുല സേനാനി മംഗലാം കുന്ന് ശരൺ അയ്യപ്പ. നിനക്കൊരായിരം സ്വാഗതം. കാണിച്ച് എഴുന്നള്ളി വരികയാണ് അവനും. പുതുതലമുറയുടെ ആവേശം കൂടുവാൻ നിയോഗം സിദ്ധിച്ച മാതംഗ കുമാരൻ മുരഹരി പ്രിയൻ ഇഭകുല സേനാനി ആകാവിള വിഷ്ണു നാരായണൻ. വരികയാണ്. വടക്കു പിറന്നവർ അടക്കം വാഴുന്ന തെക്കൻ നാട്ടിൽ നിന്നും മലയാള മണ്ണിന്റെ പൂരപ്പെരുമയ്ക്ക് അലങ്കാരമാകുവാൻ പിറന്ന മാതംഗ ശ്രീമാൻ വരികയാണ്. ആനയടിയിൽ ആഘോഷം തുടങ്ങിയാൽ പിന്നെ പതിവുകാരനായും മുഖത്തലയിലും കഴുത്തലയിലും താരമായും നിറയുന്നവൻ. അതെ, പദം വെച്ച് വന്ന് തിരുനക്കരയിൽ അടക്കം ആവേശം നിലച്ച കൊച്ചു രാജകുമാരനിത. ഏത് മനസ്സിന്റെ അകത്തളത്തിലും അതിവേഗം ഇടം നേടാൻ നിയോഗം കിട്ടിയ ഗജരാജ വിസ്മയമിത മുരഹരി പ്രിയൻ ആകാവിള വിഷ്ണു നാരായണൻ. ഓരോ മണ്ണിലും ഒരായിരം ആനപ്രേമികളുടെ മനസ്സിലും മോഹങ്ങൾ വിരിയിച്ചു വളരുന്ന ഭാവിയുടെ വാഗ്ദാനമാണവൻ. അടൽ തീർത്തും അഴകു കൊടുത്തും കാക്കുന്ന കാർമുകിൽ വർണ്ണന്റെ ഇഷ്ടവാഹനമായി തെക്കൻ നാട്ടിൽ പേരുകേട്ടവൻ കടന്നു വരികയാണ്. പോരാട്ടത്തിന്റെ പുത്തൻ വീഥികളിൽ കൈപിടിച്ചു നടത്തുന്ന പ്രിയ സാരഥി ആന കേരളത്തിന്റെ സ്വന്തം മാമ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് വരികയാണവൻ. കൊല്ലം നാട്ടിലെ കൊച്ചു രാജകുമാരൻ ശ്രീകൃഷ്ണ സേനയുടെ മറ്റൊരു കുമാരൻ മുരഹരി പ്രിയൻ ആകാവിള വിഷ്ണു നാരായണൻ. കേരളത്തിന്റെ എണ്ണം പറഞ്ഞതും എണ്ണമറ്റതുമായ സംഭാവനകൾ വിഭാവനം ചെയ്ത കൊല്ലം നാടിന്റെ കണ്ണിലുണ്ണി വരികയാണ്. ശ്രീകൃഷ്ണ സേനയുടെ രണ്ട് വീരനായകന്മാർ ആനയടി പൂരത്തിലേക്ക് കടന്നു വരികയാണ്. തെക്കിന്റെ പൂരപ്പറമ്പുകൾ കണ്ണു നിറയെ കാണാൻ പതിക്കുന്ന വടക്കൻ ആനച്ചന്തം. ചിട്ടകൾക്ക് ചിട്ടയും ചന്തത്തിന് നാടൻ സൗന്ദര്യവും മുതൽക്കൂട്ടാക്കിയവൻ. കരിമ്പനകൾ ചൂളം വിളിക്കുന്ന വള്ളുവനാടിന്റെ വീരപുത്രൻ ഗജരാജൻ പട്ടാമ്പി മണികണ്ഠൻ. വരികയാണ്. ഉശിരുള്ള കാലത്തുണർവുള്ള പോരാളിയായി വടക്കൻ രാജഭൂമിയിൽ തേരോട്ടം നടത്തുന്ന കരുത്തുറ്റ കൊമ്പനാന
മാമാങ്ക പെരുമ നിറയുന്ന നാട്ടിൽ വീരനായി നിൽക്കുന്ന മലബാറിന്റെ മാതംഗ സൂര്യൻ, ഏതു മണ്ണിന്റെ മനസ്സും തന്റെ മായിക സൗന്ദര്യത്തിൽ മയക്കി മടങ്ങുവാൻ പിറവികൊണ്ട ഗജവസന്തം മാതംഗ കുലപതി പട്ടാമ്പി മണികണ്ഠനും സാരഥിമാർഗം ആനയടി പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഇവിടെ ഒരുക്കുന്ന പൂരത്തിൽ, ഇവിടെ നിറയുന്ന പുരുഷാരത്തിൽ ഇനി ആരവം മുഴക്കുവാൻ കടന്നു വരുന്നു തെക്കിന്റെ തമ്പുരാൻ കുട്ടി. ഉത്സവ കേരളം അടക്കി വാഴുവാൻ അഴകിന്റെ ആവതാടി നിറച്ചു നിലവിന്റെ കുന്തമുന ചീകി മിനുക്കി തെക്കിന്റെ തിരുമണ്ണിൽ നിന്നും വരുന്ന ഗജതാരകം മീനാട് സിന്ധുമോൾ ഗ്രൂപ്പിന്റെ ചന്തമുള്ള കൊമ്പനാന ദേശിംഗ നാടിന്റെ വാശിയുള്ള യുവതാരകം സഖ്യവാരണപുത്രൻ ഗജകേസരി മീനാട് വിനായകൻ വരികയാണ്. അമ്പര ചുംബികളാകുന്ന എടുപ്പ് കുതിരകൾ അരങ്ങുപാടുന്ന മണ്ണിലും അരങ്ങിൽ വീരന്മാർ നിറഞ്ഞു നിൽക്കുന്ന മണ്ണിലും താരമായവൻ സഖ്യവാരണപുത്രന്റെ വരവ് ഗജകേസരി മീനാട് വിനായകൻ. ഉഗ്രപ്രതാപികൾ അടക്കി വാഴുന്ന ഉണ്ണിമങ്ങാടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞവൻ കടന്നു വരുന്നു. ആനകൾ അരങ്ങു വാഴുന്ന മണ്ണിലെ മാതംഗ സൗകുമാര്യം ഗജരാജൻ ഉണ്ണിമങ്ങാട് ശ്രീമുരുകൻ. വരികയാണ് അവനും യുവവീരനാമം തന്നെ തേർവാഴ്ചയ്ക്ക് കാരണമാക്കുന്നവൻ ദേവാസ് ആരോമൽ വരികയാണ്. ആരവങ്ങൾക്ക് നടുവിൽ ആഘോഷവുമായി നിറയുന്നവൻ, പേരുകേട്ട വേദികളിലേക്ക് പ്രൗഢിയോടെ കടന്നു വരുന്നവൻ, നടവച്ചു വന്നാൽ നേതൃനിരയിൽ നിവർന്നു നിൽക്കാൻ പോകുന്ന അഴകും ആഭിജാത്യവും തികഞ്ഞവൻ ദേവാസ് ആരോമലും വരികയാണ്. മലയാളത്തിന്റെ തട്ടകപ്പെരുമയ്ക്ക് കാവലായി കാലങ്ങൾ കഥ പറയുന്ന മരുന്നൂർ കുളങ്ങരയുടെ ഗജസൈന്യാധിപനായി വരുന്നൊരു ഗണപതി ചന്തവും ആനയടി പൂരത്തിലേക്ക് അഴകായി വരികയാണ്. അഴകിന്റെ യാമനാടിയിൽ തന്നെ ഒളിയമ്പുമായി ആന കേരളത്തിൽ വ്യത്യസ്തത കൊണ്ട് അലങ്കാരമാക്കി കുടികൊള്ളുന്നവൻ മരുതൂർ കുളങ്ങര ദേവന്റെ മാനസപുത്രൻ ഗജകേസരി മരുതൂർ കുളങ്ങര മഹാദേവനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. വേദി ഒരുങ്ങി നിൽക്കുന്ന നേരത്ത് താരങ്ങളെ സ്വീകരിക്കുവാൻ കാത്തു നിൽക്കുന്ന നേരത്ത് കടന്നു വരുന്നു അവൻ ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണനും വരുന്നു. ഈ നാടിന്റെ മടിത്തട്ടിൽ ആഘോഷം നിറയുന്ന നേരത്ത് എണ്ണക്കറുപ്പിന്റെ ഏഴഴകുമായി വരികയാണവൻ യുവരാജ കുംഭി കുലോത്തമൻ തണ്ണീർക്കര മണികണ്ഠനും വരികയാണ്. തെക്കിന്റെ മറ്റൊരു പ്രമാണി, ഏത് വമ്പനോടും ഏറ്റുമുട്ടാൻ പോകുന്ന ചങ്കൂറ്റമുള്ള നായകൻ, ആടായി നിൽക്കുവാനും ആടത്തം കാണിക്കുവാനും കടന്നു വരികയാണവൻ മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ ഗജകേസരി പുന്നത്തൂർ കുട്ടി ശങ്കരൻ. അതെ, ഇവൻ കന്നഡ നാടിന്റെ മടിത്തട്ടിൽ നിന്നും കതിരവന്മാരുടെ നാട്ടിലേക്ക് കടന്നു വന്ന സിന്ദൂര സൗന്ദര്യം, എന്തിനും കൊന്ന ചങ്കൂറ്റവും ഏത് മണ്ണും കീഴടക്കുന്ന സൗന്ദര്യവും കൊണ്ട് അരങ്ങുവാടുന്ന ഗജചക്രവർത്തി വരികയാണ്. കൊച്ചിങ്കൽ അമ്മയുടെ മണ്ണിൽ എഴുന്നള്ളി നിന്ന് കടന്നു വന്നവൻ നെടിയ വിളയുടെ നെടുനായകൻ ഗജകേസരി പുന്നത്തൂർ കുട്ടി ശങ്കരന്റെ വരവ് വരികയാണ്. ഏറ്റുമുട്ടിയാൽ തോറ്റു പിന്മാറാൻ മനസ്സില്ലാത്ത കാതലുള്ള പോരാളി
വമ്പന്മാരോടും വൻമരങ്ങളോടും മല്ലിട്ട് വിജയം ചൂടിയ വീരപുരുഷൻ, ഉത്തരദിക്കും ഉത്തര മലയാളവും കടലോടാട്ടുകരയിൽ ചുവടുറപ്പിച്ച ഗജരാജരത്നം, ചരിത്രം തന്നിലൂടെ എഴുതുവാൻ വിജയത്തിന്റെ നാരായമെടുത്ത മാതംഗ കുലശ്രേഷ്ഠൻ, മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ കുന്നത്തൂർ കുട്ടി ശങ്കരനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. ഒരുപിടി ബദലുകൾ ഇന്നും എന്നും കൊല്ലത്തുണ്ടാകുമെന്ന് സത്യ ചൈതന്യം കൊണ്ട് ചാർത്തുന്നവൻ വന്നു ചേരുന്നു. ആന കേരളത്തിന്റെ ദേവനാരായണ പ്രജാപതി, ചിറക്കരയിലെ തമ്പുരാൻ കുട്ടി ഗജരാജൻ, ചിറക്കര ദേവനാരായണൻ. തെക്കൻ മണ്ണിൽ നിന്നും ഇന്ന് മധ്യ കേരളത്തിന്റെ വിരിമാർ കീഴടക്കി നിൽക്കുന്ന മാതംഗ സുന്ദരൻ ആവേശ സായന്തരം ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ കടന്നു വരുന്നു അവനും. കാലം കടക്കുമ്പോഴും കണക്കില്ലാത്ത സൗന്ദര്യം കൊണ്ട് ആരാധകരെ തന്നോട് ചേർക്കുന്ന തലമുതിർന്ന താരകം കടന്നു വരികയാണ്. നിറനിറയുന്ന ആരവങ്ങൾക്ക് നടുവിലേക്ക് അഴകു നിറയുന്ന നാടിനാണ് ചന്തം സഖ്യകേസരി വേമ്പനാട് വാസുദേവനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. കരുവീരന്മാർ അണിഞ്ഞൊരുങ്ങുന്ന ആനയടി തമ്പുരാന്റെ തിരുമുന്നിലേക്ക് ഇനിയിത വരികയാണ് തിരുവൈക്കത്തപ്പന്റെ മാനസപുത്രൻ. മലമകളെ മടിയിരുത്തി മാലോകം കാക്കുന്ന മഹാദേവരുടെ ആരോമലുണ്ടി, അഷ്ടമി പെരുമ നിറയുന്ന തിരുവ്യാഘ്രപുരിയുടെ തലയെടുപ്പ്, ഗജപ്രജാപതി വേമ്പനാട് അർജുനന്റെ വരവ്. വരികയാണവൻ, കടന്നു വരികയാണ്. മലയാള മണ്ണിന്റെ വിരിമാറിൽ വന്നിറങ്ങിയ നാൾ മുതൽ ഇന്നോളം വഴക്കെന്ന വാക്കിന് വഴി കൊടുക്കാതെ വളർന്നവൻ, കാറും കോളും കണ്ട് ഭയക്കാതെ ആളും അരങ്ങും കണ്ട് വളർന്നവൻ, മധ്യ കേരളത്തിന്റെ മണ്ണിൽ നിന്നും ചൈത്രയാത്ര തുടങ്ങി വടക്കൻ പടക്കളങ്ങളും തെക്കൻ കളരിയും ഒരുപോലെ സ്വീകാര്യനാക്കിയവൻ, തികഞ്ഞ ശാന്തതയും തികവാർന്ന തലപ്പൊക്കവും എന്നു ചേരുന്ന മാതംഗ ശ്രീമാൻ, എഴുന്നള്ളിപ്പ് കളിയുടെ ഈറ്റില്ലമായ തിരുവൈക്കത്ത് പെരും തൃക്കോവിലപ്പന്റെ തിരമ്പേറ്റി വളർന്നവൻ, തികവാർന്ന വേദികൾ ഇരുകയും നീട്ടി സ്വീകരിച്ചപ്പോൾ തങ്ക തിളക്കമുള്ള ചരിത്രങ്ങൾ കുറിച്ചവൻ, വേല നടക്കുന്ന പാലക്കാട് മുതൽ വേദികൾ അനവധി കീഴടക്കിയ വേമ്പനാടിന്റെ മാണിക്യം, വേദാന്ത സ്മൃതികൾ ഇരമ്പുന്ന ഓണാട്ടുകരയുടെ മനം കവർന്ന വീരവിസ്മയം, പേരെടുത്ത് മടങ്ങാനും നേടിയെടുത്ത് വരുവാനും ഇടം ബലം കൂട്ടായി കൂടെയുള്ള സാരഥി, അരൂർ സിബിയുടെ കൈയും പിടിച്ചു കടന്നു വരുന്നു അർജുനൻ, വന്നു ചേരുന്നു അർജുനൻ, വേമ്പനാട് അർജുനൻ. ഭക്തപ്രഹ്ലാദൻ വഞ്ചിമുക്ക് ആനയടി ഭഗവാന്റെ തിരുമുന്നിൽ തിരുമുൽ കാഴ്ചയായിട്ടിതാ ഭഗവാന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന കരിവീര വസന്തമിതാ, വെമ്പലനാടിന്റെ വീരപ്രജാപതി ഇതാ, ഇതിഹാസ കഥയിലെ വില്ലാളി വീരന്റെ നാമവും പേറി ഇഹലോകവാസത്തിന് സ്വീകരിച്ച വിശ്വവിരാട് പുരുഷന്റെ വരവ്, ഭക്തപ്രഹ്ലാദന്റെ വീരനായകന്റെ വരവ്. ആനയടി തമ്പുരാനെ വണങ്ങി ആനയടി പൂരത്തിലേക്ക് ഇതാ പദം വെച്ച് കടന്നു വരുന്നു. ആരാധക ഹൃദയങ്ങൾ വരവേൽപ്പിക്കുമ്പോൾ താരമായി നിൽക്കുവാൻ ഗജരാജ പ്രജാപതി വേമ്പനാട് അർജുന, നിനക്കൊരായിരം സ്വാഗതം, സുസ്വാഗതം. കോട്ട കാക്കും പ്രജാപതി വരികയാണ്. അതെ, ഇവൻ ഈ മണ്ണിന്റെയും ഈ നാടിന്റെയും ഈ നാട്ടുരാജ്യത്തിന്റെയും നായകൻ വരികയാണവൻ, ചിഞ്ചിലത്തിന്റെ പെരുമാൾ. മണ്ണിൽ പിറന്ന ഗന്ധർവനെന്നും
മനസ്സ് കീഴടക്കുന്ന മന്മഥനെന്നും മാതംഗ മലയാളം വിളിക്കുന്ന നാട്ടരജന്റെ വരവ്. അതെ, ഇവനാണ് മക്കളെ കതിർവില്ലഴകൻ, ഇവനാണ് മക്കളെ ഈ ഭകുല നാട്ടരജൻ, ഇവനാണ് ഗന്ധർവൻ, ഗജരാജ ഗന്ധർവൻ, ഗജരാജ ലക്ഷണ പെരുമാൾ, പാമ്പാടി രാജൻ. പലയിടം തമ്പുരാനെയും വടങ്ങി ഈ പടനടുവിൽ നയിക്കുവാൻ വരികയാണവൻ. കോടനാടിന്റെ കാടിൽ മടിത്തട്ടിൽ കോടി സൂര്യപ്രഭയുമായി ഉദയം കൊണ്ട രാജതേജസ്, പിറവി കൊണ്ട മണ്ണിൽ നിന്നും പെരുമയുള്ള പാമ്പാടിയിലേക്ക് പടികടന്നു വന്നവൻ. പാകം ചെയ്യുന്നതെല്ലാം പാടെ പകുത്തു നൽകുന്ന മൂടൻ കല്ലുങ്കിലെ സ്നേഹം മുകർന്നു വളർന്നു വന്നവൻ. അതെ, ഇവൻ കയ്യും മെയ്യും വളർന്നപ്പോൾ വൻമരങ്ങളെ കളിത്തോഴലാക്കി കരുത്തുറ്റ നായകൻ. വലതുകാലെടുത്തു വെച്ച് പൂരം കൂടുവാൻ തുടങ്ങിയപ്പോൾ പൂരനായകന്റെ സ്ഥാനം നൽകി പാറമേക്കാവിൽ അമ്മ അനുഗ്രഹിച്ച പൂരപ്രമാണി. അതെ, അറിയാത്തവരും പറയാത്തവരുമായി ഇനി ആരുമില്ലാത്ത രാജാതി രാജനിത, രാജരാജ ഗന്ധർവനിത കടന്നു വരികയാണവൻ. ആരാധക ലക്ഷങ്ങളുടെ ആരോമൽ പുത്രനായ വിശ്വവീരസുന്ദരൻ, അഴകിന്റെ പുഷ്പബാണമെയ്യുന്ന ഗജരാജ ഗന്ധർവൻ, വിശ്വസൗന്ദര്യം നേർമേനിയിൽ ആവാഹിച്ച വശ്യ സൗന്ദര്യ തിലകം ഗജരാജ ലക്ഷണ പെരുമാൾ, പാമ്പാടി രാജൻ, ചേക്കേറിയ പാമ്പാടിക്കാരുടെ അപ്പൂസ്. പേരും പെരുമയും താരമൂല്യവും എന്തെന്നും ഏതെന്നും ഇത്തിത്താനത്തിന് പലകുറി കാണിച്ചു കൊടുത്ത രാജാധിരാജൻ, മൂടങ്കല്ലുങ്കൽ തറവാടിന്റെ മാനാഭിമാനവും ആന കേരളത്തിന്റെ അചഞ്ചല സൗന്ദര്യവും താനെന്ന് തെളിയിച്ചവൻ. അരവിന്ദാക്ഷനും മണിയനും സാക്ഷാൽ വൈക്കം ചന്ദ്രശേഖരനും അടക്കി വാഴുന്ന മൂടങ്കല്ലുങ്കൽ തറിയുടെ നേരവകാശി, പോരാട്ട വീര്യത്തിന് മൂർച്ച കൂട്ടി നേരായി ഇറങ്ങി താരമായി ശീലിച്ചവൻ. മംഗലാപുരത്ത് പോയി തടിയും തടിമിടുക്കും കൂട്ടി മാതംഗ മലയാളത്തിന്റെ മനസ്സ് കടവരുവാൻ തിരികെ വന്നവൻ. ചെറുവള്ളി കാവിലമ്മയെ കരുമുയർത്തി തൊഴുത് തിരുനക്കര തേവരുടെ പൂരവും പ്രൗഢ ഗംഭീരമാക്കി പൂരങ്ങളുടെ പൂരം കൂടുവാൻ ഒരുങ്ങുന്ന രാജാതിരാജൻ. അതെ, കിഴക്കേ ചേരുവാരത്തിൽ നിന്നും എത്രയെത്ര പൂരങ്ങൾ കൂടിയവൻ. ചെമ്പൂത്ര മകരച്ചൊവ്വയ്ക്ക് ഇത്തവണയും നായകനായവൻ. നേരം കുറിച്ച നേരത്ത് താരം താനെന്ന് തെളിയിച്ച് ശ്രീ പൂർണ്ണ ത്രയീശന്റെ തൃക്കേട്ടയ്ക്ക് തിടംപേറ്റിയവൻ. കാലം കാത്തിരുന്ന നിയോഗവും പോലെ തിരുവൈക്കത്തപ്പന്റെ അഷ്ടമി തിടംപേറ്റിയ ആരോമലുണ്ടി. അതെ, ഇത് രാജനാണ്. നിയോഗങ്ങളുടെ സിംഹാസനങ്ങൾ തേടിയെത്തുന്ന പാമ്പാടി രാജൻ. ഇത്തിത്താന തിലങ്കാവിൽ പലകുറി തന്റെ പേരും പെരുമയും കാണിച്ചു നിന്ന് ഗജരാജ പട്ടം വരെ സ്വന്തമാക്കിയ രാജൻ, പാമ്പാടി രാജൻ. തന്നെ നയിക്കുന്ന സാരഥിമാർ കാച്ചാം കുറിച്ച് സതീഷിന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ചിഞ്ചിലത്തിന്റെ പടനായകനായി വരികയാണ് രാജൻ, പാമ്പാടി രാജൻ. കേരളത്തിന്റെ അഭിമാന താരമാകുവാൻ പിറന്നു വീണ രാജതിലകമിത, പേരെടുത്ത വീരനായി തീരുവാൻ പെരുമയുള്ള പാമ്പാടി കരയിലേക്ക് വലതുകാൽ വെച്ച് കയറി വന്ന ധീരമാതംഗമിത. എതിരെ നിന്നവരും എതിർക്കാൻ വന്നവരും വരെ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ആരാധനയുടെ വീരപുരുഷനിത. ആരവത്തിനാളുങ്ങൾ നിറയുന്ന നേരത്ത് ആരാധകരുടെ കണ്ണും മനസ്സും നിറച്ച് അവൻ എഴുന്നള്ളി വരുന്നു. അതെ, ഇവൻ കോടാനുകോടി ജനതയുടെ നാവിൻ തുമ്പിൽ ആനച്ചന്തത്തിന്റെ അവസാന വാക്കായി നിറയുന്നവൻ. അക്ഷരനഗരിയുടെ അന്തത്തലയിൽ നിന്നും ആന കേരളത്തിന്റെ കൊടുമുടിയേറിയ നാട്ടുരാജാവ്. അതെ, ഏത് മണ്ണിലും ഏതേത് കണ്ണിലും അഴകിന്റെ നൂറാവട്ടം വീശുന്ന സൂര്യതേജസ്, നാട്ടാന പർവ്വത്തിന്റെ നേരനും നായകനായി നിറഞ്ഞു നിന്ന് ആരാധകരെ സൃഷ്ടിച്ച ഒരേ ഒരാൺപിറവ്. വീര കൈരളിയുടെ പൂരങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ വീരപിറവി കൊണ്ട് രാജകേസരി നിലവിന്റെ വെല്ലുവിളികൾക്കും വാശിയുടെ പോരാട്ടങ്ങൾക്കും കടിഞ്ഞാണിട്ട് നിർത്തി വേദികളിൽ തന്റെ അഴകിനാൽ ആവേശം നിറച്ചവൻ. പിറന്ന നാടും വളർന്ന മണ്ണും വിട ചൊല്ലി അയച്ചപ്പോൾ കോടാനുകോടി മാനസങ്ങളിൽ കൂടുകൂട്ടി കരുത്തു കാട്ടിയവൻ. തിരുവിതാംകൂറിന്റെ മണ്ണിൽ നിന്നും തിരുക്കൊച്ചിയുടെ വിരുമാറിലൂടെ മലബാറിന്റെ മണ്ണിലേക്കും വേണാടിന്റെ നെഞ്ചിലേക്കും ആളിപ്പറന്ന ലക്ഷണമറ്റ സഖ്യ സൗന്ദര്യം. മഴവില്ലിന് മാത്രമല്ല അഴകുള്ളതെന്നും തിരക്കും വൈഡൂര്യത്തിന്റെ മാത്രം അവകാശമല്ലെന്നും തെളിയിച്ച വിശ്വവീരസുന്ദരൻ. അതെ, ഉത്ഭവിക്കാനിരിക്കുന്ന ഓരോ വേളയും അഴകിന്റെ ആനച്ചന്തം കൊണ്ടടക്കി ഭരിക്കാൻ കടന്നു വരികയാണവൻ. ഉത്തര മലയാളത്തിന്റെ നാട്ടിൽ ഉന്നത സ്ഥാനങ്ങൾ കാത്തിരിക്കുന്ന ഉത്തമ സൂര്യൻ. അക്ഷരം തെറ്റാത്ത സൗന്ദര്യവും ലക്ഷണ പെരുക്കവും കൊണ്ട് പേരെടുത്ത് പെരുമാളായി മാറിയവൻ. ആണത്തം ജന്മാവകാശമാക്കി അക്ഷര നഗരിയിൽ നിന്നും വളർന്നു വന്ന നായകനായ രാജൻ വരികയാണ്. എഴുന്നള്ളുന്ന വീഥികൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന ആണഴകി
അഴകിന്റെ തമ്പുരാൻ, ചിഞ്ചിലത്തിന്റെ നായകൻ, ഒരേ ഒരു കഥകളിലാളകൻ, ഒരേ ഒരു ഗജരാജമാർത്താണ്ടൻ, സാക്ഷാൽ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ. അഴകിയ നല്ല വീടിന്റെ മക്കളെ കറുപ്പുടുമ്പോതും എങ്ങനെ നല്ല വീടിന്റെ മക്കളും കറുപ്പുടുമ്പോതും എങ്ങനെ ചെവി അലകളിൽ നല്ല ചെറു ചെറുങ്ങനെ ചുണങ്ങും. കൂടെയുണ്ട് കുളമാക്കിൽ രാജ. ആനയടി പൂരത്തിലേക്ക് നടവച്ചടി വെച്ച് ആനയണക് വിരിയിച്ചുകൊണ്ട് പാമ്പാടി രാജന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് അവൻ. ആനപ്രേമികളുടെ ഇടയിലെ എന്നും പറഞ്ഞ രാണരുദ്ധൻ ആലപ്പുഴയുടെ മണ്ണിൽ നിന്നും വന്നു ചേരുന്നു. ഗജരാജ തിലകം, കുളമാക്കിൽ തറവാട്ടിലെ കുമ്പനാന, സാക്ഷാൽ കുളമാക്കിൽ രാജ. അതെ, ഇവിടെ ഒരുങ്ങുന്നത് തെക്കിന്റെ ഏറ്റവും വലിയ പൂരമാണെങ്കിൽ ഈ പൂരം കൂടുവാൻ കടന്നു വരുന്നുണ്ട് മക്കളെ. തെക്കിന്റെ ഏറ്റവും വലിയ കുമ്പനാന. ആരെന്നാൽ അത് ദേവരെന്നും, ആവേശം എന്തെന്നാൽ അത് സസ്യസൗന്ദര്യമെന്നും ഉത്തരം. അതെ, വരികയാണ് കൂട്ടരെ അവൻ. അഷ്ടമുടി കായൽക്കരയിൽ ഇഷ്ടവരം കൊടുക്കുന്ന തൃക്കടവൂരപ്പന്റെ കൊമ്പനാന. അക്ഷരം തെറ്റാത്ത സൗന്ദര്യവുമായി തൽക്ഷണം തന്നെ താരമാകും തൃക്കടവൂരപ്പന്റെ കൊമ്പനാന. അതെ, ഇത് തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന. സാക്ഷാൽ ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി, മാതംഗ ഗജരാജ പ്രജാപതി, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. വരികയാണ് ആവേശം അലയടിക്കുന്ന ആനയടിയിൽ ആഘോഷം പൊടിപൊടിക്കുവാൻ നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ കയ്യം പിടിച്ചു വരികയാണ് കടവൂരാൻ. താരമൂല്യത്തിന്റെ രാജകീയ പ്രഭ കാണാൻ കൊതിച്ചവരെയെല്ലാം അഷ്ടമുടി കായൽ കരയിലേക്ക് പാടെ ക്ഷണിച്ച കടവൂരാൻ. കരയറ്റം കടന്ന് കരിവീര കേരളത്തിലേക്ക് ആളിപ്പടർന്നപ്പോൾ ഇരുകൈയും നീട്ടി ജനഹൃദയങ്ങൾ സ്വീകരിച്ച ഓരോ ഒരു കടവൂരാൻ. തെക്കൻ തട്ടകത്തിൽ നിന്ന് തുടങ്ങിയ തേരോട്ടം വടക്കൻ പടക്കളങ്ങളിലും വേരോടിയപ്പോൾ ഉത്സവ മലയാളത്തിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയ എണ്ണം പറഞ്ഞ കടവൂരാൻ. പകർത്തി എഴുതാനാകാത്ത ചങ്കൂറ്റത്തിന്റെയും പകരം വയ്ക്കാനില്ലാത്ത സൗന്ദര്യത്തിന്റെയും മൂർത്തിമത് ഭാവമായ കടവൂരാൻ. സാക്ഷാൽ തൃക്കടവൂരാൻ. അതെ, വരികയാണ് അവതാരപ്പിറവിയുടെ സകല സൗന്ദര്യവും കാണിച്ച് രാജൂട്ടന്റെ പ്രിയപ്പെട്ടവരായ സാരഥിമാർ ഗോപാലകൃഷ്ണനാശാന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചു വരികയാണ്. നരസിംഹപ്രിയ വെള്ളച്ചിറയുടെ സ്വന്തം കടവൂരാൻ, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. അവതാരങ്ങൾ പിറന്ന ശബരിമലക്കാട്ടിൽ ആനത്തത്തിന്റെ ഉത്തരമായി അവതാര പിറവിയെടുത്തവൻ. കാടും നേടും കിടന്ന് കൂട്ടിലെത്തി കുട്ടിച്ചട്ടം പഠിച്ച കോന്നിയുടെ മാനസപുത്രൻ. കാലകാല കോവിലിന്റെ കാവലാൾക്ക് മകനായി പിറന്ന മാതംഗ സൂര്യൻ. താരങ്ങൾ വാഴുന്ന കൊല്ലത്തിന്റെ താരമുഖമുള്ള നാട്ടുരാജാവ്. പകരം വയ്ക്കാൻ ആണായി പിറന്നവരും ആനയായി പിറന്നവനും ഇല്ല. അതെ, ഇവനാണ് നാട്ടുരാജാവ്. നാടടക്കി വാഴുവാൻ നായകന്റെ സ്ഥാനത്ത് നിൽക്കുവാൻ ആന കേരളം അരികിൽ ഏറ്റെടുത്ത നാട്ടുരാജാവ്. സാക്ഷാൽ തെക്കിന്റെ ദേവർ, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. കാണാൻ നരസിംഹമൂർത്തി കൊതിച്ചാൽ കൊണ്ടുവന്നിരിക്കും നരസിംഹപ്രിയവനെ. കണ്ണു നിറയ്ക്കുക കൂട്ടരെ. കാലം കിരീടത്തിൽ കനകരത്നം ചാർത്തി കാക്കുന്ന കരുവീര രാജകേസരീത. ആളും മരങ്ങും ആവേശവും നിറയുന്ന മണ്ണിൽ അവതാരമായിരിക്കുന്നു. അതെ, ഇരുവിരകൾക്ക് മടിത്തട്ടിൽ ശരണം വിളികേട്ട് പിറന്ന തനിനാടൻ സസ്യപുത്രൻ. തെക്കിന്റെ തട്ടകത്തിൽ തേവരായി വാഴുന്ന മാതംഗ ശ്രേഷ്ഠൻ തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന. സാക്ഷാൽ യോഗ സഖ്യ ശ്രേഷ്ഠാധിപതി
തൃക്കടവൂർ ശിവരാജൂര് സ്വാഗതം സുസ്വാഗതം. കൂടെയുണ്ടവനും ആഗ്രഹ സബലീകരണത്തിനായി ആനയെ നേരും ആനയടിയുടെ പൂരം കൂടുവാൻ അവനും വരികയാണ് കൂട്ടരെ. 5 വീരന്മാർക്കിടയിൽ അർജുനനെന്നും അങ്കത്തട്ടിൽ സാക്ഷാൽ ആരോമൽ ചേകവനെന്നും ആന കേരളം വിളിക്കുന്നവൻ. അതെ, ഇവൻ താരമാകാൻ വന്നാൽ താരസാമ്രാജ്യം കീഴടക്കി വിജയക്കൊടി വീശുന്ന നായകൻ ആരണ്യ പ്രജാപതി ഇഭരാജകുലപതി പുതുപ്പള്ളി സാധു. അതെ, കാർമേഘക്കറുപ്പിന്റെ കാന്തിയുമായി മാതംഗ മലയാളം കാത്തു സൂക്ഷിക്കുന്ന വീരനായകൻ വടക്ക് മഴക്കാടിന്റെ വടിത്തട്ടിൽ നിന്നും പുതുപ്പള്ളി പാപ്പാലപ്പുറം വച്ചായൻ കണ്ടെടുത്തു കൊണ്ടുവന്ന രാജാധിരാജൻ വീര്യം ചേരാത്തവനെന്ന വിളിപ്പേര് ചാർത്തി മാതംഗ മലയാളം കൈനീട്ടി സ്വീകരിച്ച വീരപുത്രൻ അക്ഷരനഗരിയുടെ ആനപ്പന്തിയിൽ നിന്നും ആന കേരളത്തിന്റെ വീരനായകനായ രാജകേസരി പേരുകേട്ട വീരന്മാരോടും പടക്കളമടക്കി വാഴുന്ന തമ്പുരാക്കന്മാരോടും അംഗം ജയിച്ച ചരിത്രമുള്ളവൻ. ചെന്നു ചേരുന്ന മണ്ണിലെല്ലാം വിജയത്തിന്റെ വെള്ളിക്കടി പാലിച്ചു ശീലമുള്ളവൻ. അക്ഷരനഗരിയുടെ ഗജസേനയിൽ തിളക്കമോടെ വിളങ്ങുന്ന മാണിക്യം ആരണ്യ പ്രജാപതി ഈ ഭഗുല രാജകേസരി പുതുപ്പള്ളി സാധുവിനും സ്വാഗതം സുസ്വാഗതം. അതെ, ആനക്കാരിൽ അഗ്രഗണ്യൻ മണിമല ബിനുവിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് സാധു. അതെ, ഏറ്റെടുത്ത മണ്ണിൽ ഏറ്റവും മികച്ച പോരാട്ടം കാഴ്ചവെച്ച എണ്ണം പറഞ്ഞ ധീരനായകനാണ് സാധു. അക്ഷരനഗരിയുടെ അകത്തളത്തിൽ നിന്നും മത്സര വീര്യത്തിന്റെ പടച്ചട്ടി അണിഞ്ഞ് കടന്നു വരുന്ന വീരസേനാനിയാണ് സാധു. വരികയാണവൻ. പുതുപ്പള്ളി സാധുവിനും സ്വാഗതം സുസ്വാഗതം. ഇനി വരുന്നത് ആരെന്ന് കാണാൻ ജനസാഗരം കാത്തിരിക്കുമ്പോൾ ഇതാ അവതരിക്കുകയാണ് കൂട്ടരെ അഴകിന്റെ മഴവിൽ കാവടി. മലയാള പെരുമയുടെ പടിവാതിക്കൽ അഴകിന്റെ വെൺചാരുത ചൂടി അവതാരം കൊണ്ട് ഗജപ്പിറവീത വരികയാണ്. കോടനാടൻ കാടിന്റെ തികവാർന്ന സഖ്യ സൗന്ദര്യം ശാരീരിക മഹിമകളോട് ഏറ്റുവാങ്ങി പിറവികൊണ്ട മാതംഗ മാണിക്യമിത വരികയാണ്. അതെ, നാടനാണ്, നാടനാണ്, നാട്ടാന ചന്തത്തിന്റെ നേരെഴും നായകനാണ് മക്കളെ ഇവൻ. ആന കേരളത്തിന്റെ ഒരേ ഒരു ഐരാവത സമൻ, അഴകിന്റെ മഴവിൽ കാവടി, സഖ്യസുന്ദര ഗന്ധർവൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ. വരികയാണവൻ. തോമയിൽ കൂട്ടത്തിന്റെ നായകനായി വീണ്ടും ആനയടിയിൽ അവതരിക്കുകയാണ് അയ്യപ്പൻ. കാട്ടുപുൽമെത്തയുടെ താരാട്ട് പാട്ട് കേട്ടുറങ്ങിയ കോടനാടിന്റെ അമ്മ മനസ്സിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് ചൈത്രയാത്ര തുടങ്ങിയവൻ. അഴകിന്റെ കോടനാടും അവിടുത്തെ ആനക്കൂടും കടന്ന് ആന കേരളത്തിന്റെ ആത്മാവ് തൊട്ടറിഞ്ഞവൻ. അതെ, നാടിന്റെ പൂമുഖപ്പടിയിൽ പ്രൗഢിയുടെ പൊന്നമ്പിളി ചേലുമായി അവതരിച്ച താരകം. കാത്തിരുന്ന പ്രിയതമയ്ക്ക് കണ്ണിറയെ സ്നേഹിക്കുവാൻ പരവൻ പറമ്പിൽ അച്ചായൻ കണ്ടെടുത്ത വിസ്മയം. താരങ്ങളിൽ താരമായി ആന കേരളത്തിന്റെ അഭിമാന തിലകമായി മാറിയ ഐരാവത സമൻ അവതരിക്കുകയാണ്. ആയിരങ്ങൾക്കിടയിൽ അവതാര പിറവിയായി മാറിയ അഴകിന്റെ മഴവിൽ കാവടി. രാജകീയത തന്റെ രീതിയാക്കി മാറ്റിയ രാജസ്നേഹിത കൗസ്തുഭം മധ്യ കേരളത്തിലും മധ്യ തിരുവിതാംകൂറിലും കടന്നുവന്ന് വടക്കൻ പടക്കളങ്ങൾ വരെ അടക്കി വാഴുന്ന തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ ഇതാ പൂരങ്ങളുടെ പൂരവും പേരെടുത്ത വേലകളും കൂടി താരമായ പാലകാപ്യ പ്രജാപതി അവതരിക്കുന്നു. ധീര യുവത്വത്തിന്റെ ചോരത്തിളപ്പിൽ കാരക്കോലെടുത്ത ചട്ടക്കാരിലെ അനന്തപുരിക്കാരൻ ബാലാജിയുടെ കയ്യം പിടിച്ചവതരിക്കുന്നു. സാക്ഷാൽ സഖ്യസുന്ദര ഗന്ധർവൻ, സർവാംഗ സുന്ദരൻ, ഈരാറ്റുപേട്ട അയ്യപ്പനും തോമയിൽ കൂട്ടത്തിന്റെ നായകനായി അവതരിക്കുവാൻ ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. അറയ്ക്കുള്ളിൽ കണക്കില്ലാത്ത നിധിയുള്ള പോലെ അകതാരിൽ കരുണയുടെ തീരാസാഗരമുള്ള അനന്ത പത്മനാഭന്റെ മണ്ണിലെ മാതംഗ ശ്രീമാൻ. തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ തിളക്കമുള്ള തമ്പുരാനായി വാഴുവാൻ ഓനാട്ടുകരയുടെ മണ്ണിൽ നിന്നും പടികടന്നു വന്നവൻ. ടീം ദേവസേനയുടെ നായകൻ, സിന്ദൂര കുലപതി, കാണാവിന ശിവനാരായണൻ. യുവജന
ഭരണസമിതിയുടെ വീരനായകനായി അവതരിക്കുകയാണ് കാടാവിള ശിവനാരായണന് ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. അതെ, നിയോഗമെന്ന 3 അക്ഷരം കൊണ്ട് എണ്ണമറ്റ പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന ഉണ്ണിഗണപതി ചന്തം കാണുന്നവർ നെഞ്ചിലേറ്റി ലാളിക്കുന്ന ശിവപുത്ര നാമധേയൻ ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതിക്കും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവനും പട്ടത്താനത്തിന്റെ വീരനായകനായി പട്ടത്താനത്തിന്റെ വീരപുരുഷനായി അവതരിക്കുന്ന യുവരാജാവ് പട്ടത്താനം സ്കന്ദനും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം. കരിമ്പനകളുടെ നാട്ടിൽ നിന്നും ആനയടി തമ്പുരാന്റെ മണ്ണിൽ പൂരം കൂടുവാൻ കടന്നു വരുന്നു തിരുവേഗപ്പുര ശങ്കരനാരായണൻ. സ്വാഗതം, 1000 സ്വാഗതം. തടത്താവള രാജശേഖരൻ സ്വാഗതം. ആനയടി പൂരം കൂടുവാൻ സ്വാഗതം. ഭഗവാൻ എഴുന്നള്ളുകയാണ്. മംഗളവാദ്യ സ്തുതിഗീതങ്ങളോടുകൂടി ആനയടി തമ്പുരാൻ എഴുന്നള്ളുകയാണ്. അതെ, ആരെല്ലാം വന്നാലും ആയിരങ്ങൾ നിരന്നാലും ഈ മണ്ണിന്റെ രാജാവ് താൻ തന്നെ എന്ന് ഉറപ്പിച്ചവൻ വരികയാണ്. ആനപ്രിയനായ ആനയടി തമ്പുരാന് ആരോമൽ പുത്രനായി പിറന്നവൻ ഇതാ ആനയടി തമ്പുരാന് ശിരസിൽ പീഠമൊരുക്കി വന്നെത്തിച്ചേരുകയാണവൻ. നരസിംഹപ്രിയൻ ആനയടി അപ്പു. ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനായി ആനയടി തമ്പുരാന് ആന വഴിപാട് ഭഗവാന് അർപ്പിക്കുന്ന ഭക്തമനസ്സുകൾക്ക് ഉദ്ദിഷ്ടകാര്യം സാധിച്ചു കൊടുക്കുന്ന ഈ മണ്ണില് ആനയടി തമ്പുരാൻ ഗജവാഹന പുറമേറി കടന്നു വരുന്നു. നിയോഗത്തിന്റെ നായകത്വം വഹിക്കുവാൻ ശ്രീ നരസിംഹസ്വാമി തിരഞ്ഞെടുത്ത ഉത്തമ പീഠം അഴകിന്റെ ആവനാഴി ആവേശമായി അണിഞ്ഞ് ആന കേരളത്തിന്റെ തിരുമുറയിലേക്ക് കടന്നു വന്നവൻ ഇനി വരികയാണ്. എവിടെ തന്റെ പാദം പതിയുന്നത് അവിടെ നരസിംഹ ശോഭയാൽ നിറയ്ക്കുന്ന നരസിംഹദാസൻ നാട് വാഴാൻ താൻ ഇവിടെ ഉണ്ടെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു ഭഗവാനെയും ശിരസിലേക്ക്. കാലത്തിന്റെ വീരപുത്രനായി അവതാരം കൊണ്ട തെക്കൻ തമ്പുരാനുകൾ തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേള നയിക്കുവാൻ നിയോഗം കിട്ടിയവൻ ഇവൻ. താരങ്ങളിൽ താരമായിട്ടിതാ അവതരിക്കുകയാണവൻ. ഒരേ ഒരു ആനയടിക്കാരൻ നരസിംഹപ്രിയൻ ആനയടി അപ്പു വരികയാണ്. ഇതാ ഈ നാടിന്റെ നായകത്വം വഹിച്ചുകൊണ്ട് തന്റെ പ്രിയ സാരഥി ഹരിപ്പാട് വിജയന്റെ കയ്യം പിടിച്ചു കടന്നു വരുന്നു. അപ്പു ഭക്തപ്രഹ്ലാദനെ ശക്തിയാൽ സംരക്ഷിച്ച രുദ്ര നരസിംഹമൂർത്തിക്ക് മകനായി വാഴുന്നവനപ്പു. നരസിംഹദാസൻ പാലക്കത്തല റാവുവിന് പിന്മുറക്കാരനായി ആനയടി തമ്പുരാനെ ശിരസിലേറ്റി ചരിത്രം കുറിക്കുന്നവനപ്പു. ആനയായി ജനിച്ചാണയായി വാഴുവാൻ ആനയടിയിലേക്ക് വന്നവനാണപ്പു. ആരവം നിറയുന്ന വേദികളെ തന്റെ ആണത്വം കൊണ്ട് അടക്കി ഭരിച്ചു വാഴുന്ന ഒരേരപ്പു. അതെ, ഇതപ്പുവാണ്. ആരെല്ലാം വന്നാലും ആനയടിയിലും ആനയടിക്കാരുടെ മനസ്സിലും ഒരേ ഒരു രാജാവേ ഉള്ളൂ എന്ന് തെളിയിച്ചു വന്ന് ചേർന്നിരിക്കുന്നു അപ്പു. ഭഗവാനെയും ശിരസിലേറ്റി ആനയടിക്കാരനപ്പു ഈ മണ്ണിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ തൊട്ടു പിന്നാലെ മറ്റൊരപ്പു അവതരിക്കുകയാണ്. വടക്കൻ മണ്ണിൽ പിറന്നു വീണ് മലയാള മണ്ണിന്റെ മടിത്തട്ടിലെത്തിയവരിൽ കാലം കരുതുവച്ചിരിക്കുന്ന കണക്കു പിഴയ്ക്കാത്ത വാഗ്ദാനം പെരിങ്ങല്ലിപ്പുറത്തു വാഴുന്ന ഭുവനേശ്വരിയുടെ നാമം പെരുമയോടെ മുഴക്കുവാൻ പോകുന്ന പോരാളിയും കൂടെയുണ്ട്. യൗവന രാജപ്രജാപതി പെരിങ്ങല്ലിപ്പുറം അപ്പവും. അതെ, ആനയടി പൂരം നയിക്കുവാൻ അവതരിക്കുകയാണവൻ. ആനയടി തമ്പുരാനെയും ശിരസിലേറ്റി അവതരിക്കുകയാണവൻ. ആനയടിയുടെ സ്വന്തം വികാരം, ആനയടിക്കാരന്റെ സ്വന്തം അപ്പു അവതരിക്കുകയാണ്. പൂരാവേശത്തിൽ പങ്കുചേരുവാൻ ജന്മം നൽകിയ കാട് ചന്തം നൽകി അനുഗ്രഹിച്ചപ്പോൾ ചരിത്രം തന്നെ മാറ്റി എഴുതുവാൻ കൊല്ലം മണ്ണിന്റെ മടിത്തട്ടിൽ ചുവടുവെച്ചു വന്നവൻ. പുത്തൻ പുതിയ രാജസൂയങ്ങൾക്ക് രാജാധിരാജനാകുവാൻ മലയാള മണ്ണിൽ അവതരിച്ച ഗജരാജ മന്മഥൻ
പടികടന്നു പോയ ചരിത്രത്തിന്റെ പിന്നാലെ പ്രൗഢിയുടെ പുതുകാലം സമ്മാനിക്കുവാൻ ആവേശത്തിന്റെ പരകോടി പകരം കൊടുക്കുന്ന അർജുനൻ ഗജരാജ കേസരി പുത്തൻകുളം അർജുനൻ അവതരിക്കുകയായി. ഗജവിവരണവുമായി ആനയടി പൂരത്തിൽ പങ്കുചേരുവാൻ സാധിച്ചതിൽ ഒരായിരം സ്നേഹത്തോടുകൂടി പ്രാർത്ഥനകളോടുകൂടി ആനയുടെ തമ്പുരാന്റെ പാതാര ബന്ധങ്ങളിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ നൽകിയ സ്നേഹത്തിനും ഇവിടെ കൂടി ആരവങ്ങൾക്കും ആവേശങ്ങൾക്കും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ സമയത്തെ പൂരവിവരണം തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഭക്തപ്രഹ്ലാദനായ നരസിംഹമൂർത്തിയുടെ ഈ തിരുമണ്ണിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഈ മണ്ണിൽ ഗജവിവരണം അവതരിപ്പിക്കുവാൻ സാധിച്ചതിൽ 1000 സ്നേഹത്തോടുകൂടി സമർപ്പിക്കുന്നു. മറ്റൊരു അവസരത്തിൽ നമുക്ക് കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ സ്നേഹപൂർവ്വം സമർപ്പിക്കട്ടെ. സ്നേഹത്തോടുകൂടി ശൈലേഷ് വൈക്കം. ഒപ്പം അക്ഷരക്കൂട്ടങ്ങളെ എന്നും നെഞ്ചിൽ കൊണ്ടു നടന്ന കൂടെയുള്ള കൂട്ടുകാരൻ, അക്ഷരലോകത്തെ ആനക്കമ്പക്കാരൻ, പ്രിയപ്പെട്ട അഖിൽ ഷാജി 50-ൽ ശബ്ദമിശ്രണ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് കൂടെയുള്ള എന്നും കൂടെ നിൽക്കുന്ന കൂട്ടുകാരൻ ശ്രീ കണ്ണൻ ശ്രീകുമാർ പരിമണം. ഒപ്പം കൂടെയുള്ള എലിഫന്റ് ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും കോട്ടയം ജില്ലാ ട്രഷററുമായ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ ഉണ്ണി കിടങ്ങൂർ. ഒപ്പം ജയേഷ് ചെറിയനാണ്. 1000 സ്നേഹം, 1000 നന്ദി. തന്ന സ്നേഹത്തിനും തന്ന ആവേശങ്ങൾക്കും എത്ര പറഞ്ഞാലും നന്ദിയിൽ തീരുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. സ്നേഹപൂർവ്വം വിടവാങ്ങുന്നു ശൈലേഷ് വൈക്കം.